എടുക്കാൻ പോകുന്നത് നമ്മുടെ ഭാരതിദാസൻ യൂണിവേഴ്സിറ്റിയിലെ ബിസിനസ് ഓർഗനൈസേഷൻ ആൻഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ സബ്ജക്ട് പേപ്പറാണ്. ഓക്കെ, സോ നമ്മൾ ഓൾറെഡി ഇതിന്റെ ഫസ്റ്റ് ചാപ്റ്റർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അത് കാണാത്തവർ എന്ത് ചെയ്യുക, മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, ഫസ്റ്റ് ചാപ്റ്റർ കാണുക. ഓൾറെഡി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. ഓക്കെ, സോ നമ്മൾ ഇന്ന് എടുക്കുന്നത് സെക്കൻഡ് ചാപ്റ്റർ ആണ്. നമ്മളെ ചാപ്റ്റർ 2 എന്ന് പറയുന്നത് നാച്ചർ ആൻഡ് സ്കോപ്പ് ഓഫ് ബിസിനസ് ആണ്. സോ നമുക്ക് നോക്കാം അല്ലെ, എന്താണ് ഇത്? ചെറിയൊരു ചാപ്റ്റർ ആണ്. എന്താണ് നാച്ചർ ആൻഡ് സ്കോപ്പ് ഓഫ് ബിസിനസ്? എന്താണ് ബിസിനസ് എന്ന് പറയുന്നത്? ഒരു ആള് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്ത് എയിം വെച്ചുകൊണ്ടായിരിക്കും എന്ത് ചെയ്യണത് ഒരാൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക? ഇറ്റ്സ് ഡെഫിനറ്റ്ലി എന്താണ് ഇത്? പ്രോഫിറ്റ് മേക്കിംഗ് ആൻഡ് ദ ക്രിയേഷൻ ഓഫ് വെൽത്ത്. എല്ലാവരും എന്ത് ചെയ്യാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എന്താണ്? പ്രോഫിറ്റിന്റെ ഒരു ഇതും, അതായത് പ്രോഫിറ്റ് ഏൺ ചെയ്യാന്നുള്ള ഒരു ഇതിലും, അതുപോലെ എന്താണ് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാന്നുള്ള ആ ഒരു ഒബ്ജക്റ്റീവ്, ആ ഒരു എയിം വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് എല്ലാവരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് നോക്കാം. നമ്മുടെ നാച്ചർ ഓഫ് ബിസിനസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പോയിന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ബിസിനസ് ഈസ് എ സിസ്റ്റം എന്ന് പറയും. ഓക്കെ, നമുക്കറിയാം എന്താണ് ബിസിനസ് എന്ന് പറയുന്നത്, എന്താണ് ഒരു സിസ്റ്റം ആണെന്ന് പറയാം. ഓക്കെ, ബിസിനസ് എന്ന് പറയുന്നത് ഒരു ഓർഗനൈസ്ഡ് ബോഡി ആയിട്ട് ഡീൽ ചെയ്യുന്നതാണ് എന്ത് ബിസിനസ് എന്ന് പറയുന്നത്. ആൻഡ് ആൾസോ ഇറ്റ് ഈസ് എ പ്രോപ്പർ അറേഞ്ച്മെന്റ് ഓഫ് വേരിയസ് എലമെന്റ്സ് എന്ന് പറയും. ഓക്കെ, സോ ബിസിനസ് എന്ന് പറയുന്നത് എന്താണ്? കറക്റ്റ് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ് ബിസിനസ് എന്ന് പറയുന്നത്? എന്താണ് ഒരു സിസ്റ്റമാറ്റിക് ഓർഡർ ആണ്. ദാറ്റ് ഈസ് എന്താണ് ഒരു ഓർഗനൈസ്ഡ് ബോഡി ആണ് എന്ത് ബിസിനസ് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് അതിൽ എന്തുണ്ട്? കറക്റ്റ് ആയിട്ടുള്ള അറേഞ്ച്മെന്റ്സ്, അതായത് വേരിയസ് എലമെന്റ്സോട് കൂടിയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ്സ് കീപ്പ് ചെയ്യുന്നതാണ് എന്ത് ബിസിനസ് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് ബിസിനസ് ഈസ് എ സിസ്റ്റം എന്ന് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് സെക്കൻഡ് വൺ ഈസ് ബിസിനസ് ഈസ് എക്കണോമിക് ആക്ടിവിറ്റി. ഓക്കെ, എന്തുകൊണ്ടാണ് ബിസിനസ് ഒരു എക്കണോമിക് ആക്ടിവിറ്റി ആണെന്ന് പറയുന്നത്? നമുക്കറിയാം ദാറ്റ് ഈസ് എന്താണ് ഇറ്റ് ഈസ് എ ക്രിയേഷൻ ഓഫ് വെൽത്ത് ആൻഡ് ത്രൂ ദ സാറ്റിസ്ഫിക്കേഷൻ ഓഫ് ഹ്യൂമൻ വാണ്ട്സ്. നമുക്ക് എല്ലാവർക്കും അറിയാം ബിസിനസ് എന്ന് പറയുന്നത് എന്ത് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ട ഹ്യൂമൻ വാണ്ട്സ് ആർ അൺലിമിറ്റഡ് ആണെന്ന് പറയാം. അപ്പൊ അവരെ ആ ഒരു വാണ്ട്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയ ഒരു സംരംഭമായിരിക്കും എന്ത് ബിസിനസ് എന്ന് പറയുന്നത്. സോ ദാറ്റ് ഈസ് വൈ ദ ബിസിനസ് ഈസ് ആൻ എക്കണോമിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ആൻഡ് ദ തേർഡ് പോയിന്റ് ഈസ് എ ബിസിനസ് ഈസ് എ സോഷ്യൽ പ്രോസസ്. ഓക്കെ, എന്തുകൊണ്ടാണ് ഒരു ബിസിനസ് ഒരു സോഷ്യൽ പ്രോസസ് ആണെന്ന് പറയുന്നത്? നമുക്കറിയാം ഒരു സോഷ്യൽ പ്രോസസ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് സേവനം ചെയ്യുന്നത് അല്ലെ. ഒരുപാട് ബിസിനസ് എന്തിന് സമൂഹത്തിന് സേവനം ചെയ്യുന്നുണ്ട്. ദാറ്റ് ഈസ് ദ റെസ്പോൺസിബിലിറ്റി ഓഫ് ടുവാർഡ്സ് ദ സൊസൈറ്റി. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ ആർക്ക് കൂടെ ഉള്ള ഉത്തരവാദിത്തം കിട്ടുകയാണ്? ദാറ്റ് ഈസ് ദ റെസ്പോൺസിബിലിറ്റി ടുവാർഡ്സ് ദ സൊസൈറ്റി അല്ലെ. സൊസൈറ്റിയിലേക്ക് കൂടെയുള്ള ഒരു ഉത്തരവാദിത്തമാണ് അവിടെ കിട്ടുന്നത്. ദാറ്റ് ഈസ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ക്വാളിറ്റി പ്രൊഡക്ട്സ് കൊടുക്കുക, അതുപോലെ കൊടുക്കാൻ പറ്റുന്നതാണ് ഗിവിംഗ് ഫെയർ വേജസ്. നമുക്ക് ഫെയർ വേജസ് കാര്യങ്ങൾ കൊടുക്കുക. ആൻഡ് ദ ബെറ്റർ ക്വാളിറ്റി ഓഫ് കമോഡിറ്റീസ് അറ്റ് ചീപ്പർ റേറ്റ്. അതായത് നമ്മൾ ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും എന്ത് ചെയ്യുക ചീപ്പർ റേറ്റിൽ നമുക്ക് ക്വാളിറ്റി പ്രൊഡക്ട്സ് കൊടുക്കാന്നൊക്കെ പറയുന്നത്. സോ ദാറ്റ്സ് വൈ ദ ബിസിനസ് ഈസ് എ സോഷ്യൽ പ്രോസസ് എന്ന് പറയുന്നത്. ആൻഡ് ദ ലാസ്റ്റ് വൺ ഈസ് ബിസിനസ് ഈസ് എ ഹ്യൂമൻ ആക്ടിവിറ്റി എന്ന് പറയും. എന്തുകൊണ്ടാണ് ബിസിനസ് ഒരു ഹ്യൂമൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത്? ദാറ്റ് ഈസ് ദ എവറി എക്കണോമിക് ആക്ടിവിറ്റീസ് ഡൺ ബൈ ഹ്യൂമൻ ബീങ്സ്. നമുക്കറിയാം ബിസിനസ് എന്തൊരു ആക്ടിവിറ്റി എന്തിലൂടെ കടന്നു പോകുന്നത്, ദാറ്റ് ഈസ് ഇറ്റ്സ് കറക്റ്റ്ലി പറയുകയാണെങ്കിൽ ഒരു ഹ്യൂമൻ ആക്ടിവിറ്റി തന്നെ അതിന് വേണം അല്ലേ. ബിസിനസ് റൺ ചെയ്ത് കൊണ്ടുപോകാൻ അതിനനുസരിച്ചുള്ള ഹ്യൂമൻ വർക്ക്സ് അതിന് വേണം. സോ ദാറ്റ്സ് വൈ ഇറ്റ്സ് കോൾഡ് ബിസിനസ് ഈസ് എ ഹ്യൂമൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, സോ ക്ലിയർ ആയല്ലോ. സോ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് നാച്ചർ ഓഫ് ബിസിനസിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ടോട്ടലി 4 പോയിന്റ്സ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ദാറ്റ് ഈസ് ബിസിനസ് ഈസ് എ സിസ്റ്റം എന്ന് പറഞ്ഞു, ദെൻ ബിസിനസ് ഈസ് എക്കണോമിക് ആക്ടിവിറ്റി ആണ്, ദെൻ ബിസിനസ് ഈസ് എ സോഷ്യൽ പ്രോസസ് ആണ്, ആൻഡ് ദ ലാസ്റ്റ് വൺ ഈസ് ബിസിനസ് ഈസ് എ ഹ്യൂമൻ ആക്ടിവിറ്റി എന്ന് പറയും. ഓക്കെ, സോ വി ആർ മൂവിങ് ടു ദ നെക്സ്റ്റ് ടോപ്പിക്, ദാറ്റ് ഈസ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിസിനസ് എന്ന് പറയും. എന്തൊക്കെയാണ് ഒരു ബിസിനസിന്റെ സവിശേഷതകൾ അഥവാ ക്യാരക്ടറിസ്റ്റിക്സ് ഏതൊക്കെയെന്ന് നോക്കാം. സോ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ബിസിനസ് ഡീൽസ് വിത്ത് ഗുഡ്സ് ആൻഡ് സർവീസ് എന്ന് പറയും. അല്ലേ, ബിസിനസ് എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഗുഡ്സ് സാധനങ്ങളുടെയും സേവനങ്ങളെയും ഡീൽ ചെയ്യുന്ന ഒരു ഇതാണ് എന്ത് പറയുന്നത് ബിസിനസ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് എന്ത് ഫസ്റ്റ് ഇത് പറയുന്നത്. ദാറ്റ് ഈസ് ബിസിനസ് ഡീൽസ് വിത്ത് ഗുഡ്സ് ആൻഡ് സർവീസ് എന്ന് പറയുന്നത്. ആൻഡ് ദ സെക്കൻഡ് പോയിന്റ് ഗോസ് ടു ദാറ്റ് ഈസ് റെഗുലർ ഡീലിങ്സ്. നമുക്കറിയാം ഒരു ബിസിനസ്സിൽ എത്ര ട്രാൻസാക്ഷൻസ് നടക്കും? ഒരു സിംഗിൾ ട്രാൻസാക്ഷൻ ആണ് ഒരു ബിസിനസ്സിൽ നടക്കാൻ? ഡെഫിനറ്റ്ലി അല്ല, മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻസ് ആയിരിക്കും അറ്റ് എ ടൈമിൽ ഒരു ബിസിനസ്സിൽ നടക്കുക. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യേണ്ട അവർക്ക് നമ്പർ ഓഫ് ഡീലിങ്സ് വരും അല്ലെ. അതാണ് എന്ത് പറയുന്നത് റെഗുലർ ഡീലിംഗ്, ബിസിനസ് ദാറ്റ് ഡീൽസ് വിത്ത് എ റെഗുലർ ഡീലിങ്സ് എന്ന് പറയുന്നത്. ആൻഡ് ദ തേർഡ് പോയിന്റ് ഈസ് ബിസിനസ് ഈസ് എ പ്രോഫിറ്റ് മോട്ടീവ്. നമുക്ക് എല്ലാവർക്കും അറിയാം ബിസിനസിന്റെ പ്രധാനപ്പെട്ട എയിം എന്ന് പറയുന്നത് എന്താണ്? ദാറ്റ് ഈസ് ഡെഫിനറ്റ്ലി പ്രോഫിറ്റ് മോട്ടീവ് ആണ്. എല്ലാ ബിസിനസ് നടത്തുന്നതും എന്ത് കണക്കിലെടുത്തിട്ടാണ്? ഡെഫിനറ്റ്ലി എന്ത് കണക്കിലെടുത്തിട്ടാണ്? ദാറ്റ് ഈസ് പ്രോഫിറ്റ് കണക്കിലെടുത്തിട്ടാണ്. ദാറ്റ്സ് വൈ ഇറ്റ്സ് നോൺ ആസ് ബിസിനസ് ഈസ് എ പ്രോഫിറ്റ് മോട്ടീവ് എന്ന് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് പറയുന്നത് ക്രിയേഷൻ ഓഫ് യൂട്ടിലിറ്റീസ്. എന്താണ് യൂട്ടിലിറ്റീസ് ക്രിയേറ്റ് ചെയ്യാന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
That is എന്താണ് നമുക്കറിയാം that is the businessman create utility by this not only the business benefited but the consumers are benefited. ഒരു creation of utility എന്ന് പറയുമ്പോൾ അതൊരു ബിസിനസ്സിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതല്ല. that is എന്താണ് ആ ഒരു ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കൺസ്യൂമേഴ്സിന് കൂടി എന്താണ് ബെനിഫിറ്റ് ആയിട്ട് that is the entire society നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ ഒരു entire society ഡീൽ ചെയ്തിട്ടുള്ളതാണ് എന്ത് that is the creation of utilities എന്ന് പറയുന്നത്. and the next point is business must grow and expand. അത് നമുക്കറിയാം ഒരു ബിസിനസ് എപ്പോഴും എന്തായിരിക്കും സർവൈവ് ചെയ്യുന്നത് അതിൻ്റെ മോഡേണൈസ് ചെയ്തിട്ടും കാര്യങ്ങളായിരിക്കും. അങ്ങനെയാണ് എന്ത് ചെയ്യണം ഒരു ബിസിനസ് എന്ത് ചെയ്യണത് ഗ്രോ ആൻഡ് എക്സ്പാൻഡ് ചെയ്യുന്നത് എന്ന് പറയാം. ഓക്കെ, നമുക്ക് ഓരോ ടൈമിൽ അതായത് നമുക്കൊരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ പല കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവും, ഒരുപാട് ഒരേ പ്രൊഡക്റ്റുള്ള ഒരുപാട് ടൈപ്പ് ഓഫ് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവും. അപ്പം അവരെ കൂടെ നമുക്ക് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം പുതുതായിട്ട് വല്ല മോഡേണൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ ഒരു ബിസിനസ് സൊസൈറ്റിയിൽ സർവൈവ് ചെയ്ത് ആ ഒരു ബിസിനസ് മസ്റ്റ് ആയിട്ടുള്ള ഗ്രോത്തും അതിന് എക്സ്പാൻഷനൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, സോ അതാണ് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞ ബിസിനസ് ഡീലിംഗ്സ് ആർ ഫോർ പ്രൈസ്. ബിസിനസ് ഈസ് എക്സ്ചേഞ്ച് ഫോർ ഗുഡ്സ് ആൻഡ് സർവീസ് ഫോർ എ പ്രൈസ് എന്ന് പറയും. ബിസിനസ് ഡീലിംഗ് എന്താണ് ഒരു ചാരിറ്റബിൾ പർപ്പസ് ആണോ ബിസിനസ് എന്ന് പറയുന്നത്? നെവർ അല്ലേ, എക്സാക്ട്ലി അല്ല എന്ന് നമുക്ക് പറയാം. ബിസിനസ് എപ്പോഴും ഡീൽ ചെയ്യുന്നത് എന്തിനാണ്? ദാറ്റ്സ് ഇറ്റ് ഈസ് റിലേറ്റഡ് ഫോർ എ പ്രൈസ്, ഒരു വിലക്കിലെ എപ്പോഴും ഒരു മോണിറ്ററി വാല്യൂ ടേംസിലാണ് ബിസിനസ് എന്ത് ചെയ്യണത് നമ്മൾ എന്ത് ചെയ്യണത് അതിനെ അളക്കുന്നത് നമുക്ക് പറയാം. ആൻഡ് ദ നെക്സ്റ്റ് പോയിന്റ് ഈസ് ഇറ്റ് ഈസ് എ എക്കണോമിക് ആക്ടിവിറ്റി എന്ന് പറയും. നമുക്കറിയാം ബിസിനസ്സിൽ നടക്കുന്ന എന്താണ് എക്കണോമിക് ആക്ടിവിറ്റീസ് തന്നെയാണ്. ദാറ്റ് ഈസ് നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ സെയിൽ നടക്കുന്നുണ്ട്, പർച്ചേസ് നടക്കുന്നുണ്ട്, ഒരുപാട് ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട്, ട്രാൻസ്ഫർ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസ്, ഇതൊക്കെ എന്താണ് ഇറ്റ് ഈസ് ഓൾ റിലേറ്റഡ് ടു എ ബിസിനസ് ഈസ് എ എക്കണോമിക് ആക്ടിവിറ്റി എന്ന് നമുക്ക് പറയാം. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിസിനസ്സിൽ വരുന്നത്. ആൻഡ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും ലാസ്റ്റ് ടോപ്പിക്കിലേക്ക് പോവാം. ദാറ്റ് ഈസ് ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ് പറഞ്ഞിട്ട് ഒരുപാടൊന്നും ഇല്ല, ജസ്റ്റ് ആ ഒരു പോയിന്റ്സ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. സോ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞ ബിസിനസ് ഒബ്ജക്റ്റീവ്സ് രണ്ടായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ദാറ്റ് ഈസ് പ്രോഫിറ്റ് ഒബ്ജക്റ്റീവും ഉണ്ട്, സോഷ്യൽ ഒബ്ജക്റ്റീവും ഉണ്ട്. ഈ പ്രോഫിറ്റ് ഒബ്ജക്റ്റീവിൽ വരുന്നതാണ് എന്ത് സർവൈവല്, ഗ്രോത്ത് ആൻഡ് എക്സ്പാൻഷൻ, പ്രസ്റ്റീജ് ആൻഡ് ഗുഡ് വിൽ. ഓക്കെ, ഗുഡ് വിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ വരുന്നതാണ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന്. ഒരു ബിസിനസ്സിന് പ്രോഫിറ്റഡൈസ്ഡ് അതായത് ലാഭകരമായിട്ടുള്ള ഒബ്ജക്റ്റീവ്സും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതാണ് എന്ത് പ്രോഫിറ്റ് ഒബ്ജക്റ്റീവ്സിൽ വരുന്നത്. സോ അതിൻ്റെ കീഴിൽ വരുന്നതാണ് എന്തൊക്കെ നമുക്ക് സർവൈവ് ചെയ്യാൻ അല്ലെങ്കിൽ ഗ്രോത്ത് ആൻഡ് എക്സ്പാൻഷൻ ചെയ്യാൻ, റിസർച്ച് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ മെഷർമെന്റ് ഓഫ് എഫിഷ്യൻസിയിലൊക്കെ വരിക. ഓക്കെ, ദെൻ നെക്സ്റ്റ് പറയുമ്പോൾ സോഷ്യൽ ഒബ്ജക്റ്റീവ് ആണ്. അതായത് സാമൂഹികപരമായിട്ടുള്ള ഒബ്ജക്റ്റീവ്സിനാണ് എന്ത് പറയുന്നത് സോഷ്യൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. സോ ഇതിൽ വരുന്നതാണ് എന്ത് രണ്ട് തരത്തിലുണ്ട്. ദാറ്റ് ഈസ് സർവീസ് ടു ദ എംപ്ലോയി ഉണ്ട്, സർവീസ് ടു ദ സൊസൈറ്റി ഉണ്ട്. സോ സൊസൈറ്റിയിലേക്ക് പോകുമ്പോൾ ഉള്ളതാണ് എന്ത് ബെറ്റർ ക്വാളിറ്റി ആയിട്ടുള്ള ഗുഡ്സ് നമ്മൾ കൊടുക്കണം സൊസൈറ്റിയിലേക്ക്. അതേപോലെ എപ്പോഴും ബെറ്റർ എൻവയോൺമെന്റ് കീപ്പ് ചെയ്യണം, ബെറ്റർ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആയിരിക്കണം. അതുപോലെ എന്താണ് എംപ്ലോയ്മെന്റ് എൻകറേജ്, അതായത് ഒരുപാട് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ കൊടുക്കണം എന്ന് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് പറയുന്നത് സർവീസ് ടു എംപ്ലോയീസ് ആണ്. സർവീസ് ടു എംപ്ലോയീസിലേക്ക് പോകുമ്പോൾ നമുക്ക് അവർക്ക് താഴെ വരുന്നതാണ് എന്ത് ഫെയർ വേജസ്, കറക്റ്റ് ആയിട്ടുള്ള വേജസും കാര്യങ്ങളും കൊടുക്കണം. അതുപോലെ എന്ത് ചെയ്യണം അവർക്ക് എപ്പോഴും എന്ത് ചെയ്യണം പ്രൊമോഷൻ കാര്യങ്ങൾ കൊടുക്കണം, ദാറ്റ് ഈസ് ചാൻസസ് ഓഫ് പ്രൊമോഷൻ കൊടുക്കണം. അതുപോലെ വരുന്നതാണ് എന്ത് ബെറ്റർ വർക്കിംഗ് കണ്ടീഷൻസ്, എപ്പോഴും എന്ത് ചെയ്യണം നല്ല സേഫ് ആയിട്ട് എപ്പോഴും ഒരു ബെറ്റർ വർക്കിംഗ് കണ്ടീഷനിൽ ഇരിക്കണം. അതുപോലെ അവരെ ജോബ് സാറ്റിസ്ഫിക്കേഷൻ, ഇതൊക്കെ ഇതിൽ വരുന്നത്. ദാറ്റ് ഈസ് ദ സർവീസ് ടു എംപ്ലോയീസ്. എപ്പോഴും ഒരു സ്ഥാപനത്തിൽ കീപ്പ് ചെയ്യുന്ന എംപ്ലോയീസിന് നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാനാണ് അല്ലേ, ഹാപ്പി ആയിട്ട് അവരിതാക്കാനാണ്. എന്നാലും നമുക്ക് എന്ത് ചെയ്യുള്ളൂ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുള്ളൂ അല്ലേ, റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ നോക്കുന്നതാണ് എന്ത് പറയുന്നത് ദാറ്റ് ഈസ് സോഷ്യൽ ഒബ്ജക്റ്റീവിൽ വരുന്ന സർവീസ് ടു എംപ്ലോയീസിൽ വരുന്നത്. ഓക്കെ, സോ ഇതിൽ എപ്പോഴും എന്താണ് ഒരു ഗുഡ് റിലേഷൻ കീപ്പ് ചെയ്യണം, അതുപോലെ പ്രൊമോഷൻ കാര്യങ്ങൾ കൊടുക്കണം, ഫെയർ വേജസ് കൊടുക്കണം, ബെറ്റർ സാറ്റിസ്ഫിക്കേഷൻ അല്ലേ കണ്ടീഷൻ, ബെറ്റർ വർക്കിംഗ് കണ്ടീഷൻ കൊടുക്കണം. സോ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യണത് നമ്മൾ ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ്സിലുള്ളത്. ഓക്കെ, സോ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ടോട്ടലി 3 ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ദാറ്റ് ഈസ് നേച്ചർ ഓഫ് ബിസിനസ് എന്താന്ന് പറഞ്ഞു, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിസിനസ് പറഞ്ഞു, ദെൻ ലാസ്റ്റ് വൺ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ് ആണ്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഓക്കെ, ദെൻ താങ്ക് യു.